ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഫാത്തീസ് വുഡി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഈത്തപ്പഴം റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലോട്ടേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി അടിക്കുക. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് കടക്കാം. ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാന് നന്നായി ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നെയ്യുടെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിട്ട ഇതേ സ്പൂണിൽ തന്നെ 2 ടേബിൾ സ്പൂണ് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് അവിലും കൂടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 200 ഗ്രാം ഈത്തപ്പഴവും കൂടി ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ഞാൻ കുരുവെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചതാണ്. ഇത് സോഫ്റ്റ് ഈത്തപ്പഴമാണ്. നിങ്ങളുടെ സോഫ്റ്റ് ഈത്തപ്പഴം അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി. ഇത് സോഫ്റ്റ് ഈത്തപ്പഴമായതുകൊണ്ട് എനിക്ക് കുതിർത്ത് വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി ഇതിനെ എല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈത്തപ്പഴം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇവിടെ ഞാനൊരു ക്ലിംഗ് റാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ഈ മിക്സും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കെൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. ഞാനിത് ചൂടോട് കൂടിയാണ് ചെയ്യുന്നുള്ളത്. ഇനി നമുക്ക് ഇതിനെ ചെറുതായി ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ കൈ കൊണ്ട് ഇതുപോലെ ലെവലാക്കി കൊടുക്കാം. ഞാനിവിടെ 2 ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഇനി ഈ പഴത്തിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഈ പഴത്തിൻ്റെ ഈ പുറത്തേക്ക് വരുന്ന ഭാഗം ഇതുപോലെ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തെടുക്കുന്ന സമയത്ത് പതുക്കെ വേണം റോൾ ചെയ്തെടുക്കാൻ. സ്പീഡിൽ റോൾ ചെയ്തെടുത്തെങ്കിൽ ഇത് പൊട്ടിപ്പോകും. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്യുന്ന സമയത്ത് കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് ഇതിനെ ഒരു 10 മിനിറ്റ് നേരം ഫ്രീസറിൽ മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്രീസറിൽ നിന്ന് ഞാനിപ്പോൾ എടുത്തതാണ്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്ലിംഗ് റാപ്പ് എടുത്ത് മാറ്റാം. ഇപ്പോൾ നമ്മുടെ സോഫ്റ്റും ടേസ്റ്റിയുമായ ഈത്തപ്പഴം റോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മുറിച്ച് നോക്കാം. നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്കും ടേസ്റ്റിയായ ഒരു ഈത്തപ്പഴം റോൾ തന്നെയാണിത്. ഉണ്ടാക്കി നോക്കി നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഇനിയും മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കണ്ടുമുട്ടാം.